ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ലൊരു വെറൈറ്റി ദോശയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ദോശയ്ക്ക് ആവശ്യമായ ഫില്ലിംഗ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കണം എന്നുള്ളവർക്ക് അതിലും തയ്യാറാക്കാവുന്നതാണ്. എണ്ണ ചൂടായ ശേഷം ഇതിലേക്ക് 5 അല്ലി വെളുത്തുള്ളിയും 1 പച്ചമുളകും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് തയ്യാറാക്കുന്ന കൂട്ടിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കും, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇത് രണ്ടും മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു സവാള സ്ക്വയർ ആയിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടിയിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതിലേക്ക് 2 തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പുളി കുറഞ്ഞ നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി തക്കാളി വഴറ്റിയെടുക്കാം. തക്കാളി അടച്ചു വെച്ച് കുക്ക് ചെയ്യാതെ നന്നായി ഇളക്കി വഴറ്റിയെടുക്കണം. തക്കാളി നന്നായിട്ട് വെന്ത് ചേർന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനി തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളം ഒന്നും ചേർക്കാതെ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതേ പാൻ തന്നെ ചൂടാക്കാനായിട്ട് വെക്കാം. ചൂടായ ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ ഏകദേശം 10 സെക്കൻഡ് ലോ ഫ്ലെയിമിൽ ഇളക്കിയെടുക്കണം. തയ്യാറാക്കുന്ന പാനിൻ്റെ കട്ടി കൂടി കണക്കിലെടുത്ത് പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊടിയുടെ പച്ചമണമെല്ലാം മാറി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച കൂട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം 3-4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇതേ രീതിയിലാണ് തക്കാളി ചട്നി റെഡിയാക്കി എടുക്കുന്നത്. തക്കാളി ചട്നി തയ്യാറാക്കാനാണെങ്കിൽ ഇപ്പോൾ ചേർത്ത 1 ടേബിൾ സ്പൂൺ ഓയിലിൽ കടുക് താളിച്ച ശേഷം കാശ്മീരി മുളക് പൊടിയും കായപ്പൊടിയും കൂടി ചേർത്ത് മൂപ്പിച്ച ശേഷം അരച്ച കൂട്ട് ചേർത്താൽ മതിയാകും. ഞാനിവിടെ വെള്ളം ചേർത്തിട്ടില്ല. തക്കാളി ചട്നിക്ക് 1/4 കപ്പ് വെള്ളം അരച്ചെടുത്ത മിക്സിയിലേക്ക് ഒഴിച്ച് കഴുകിയ ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ 3-4 മിനിറ്റ് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ബൗളിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റ് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ചോപ്പ് ചെയ്ത ശേഷം 2-3/4 കപ്പ് വീതമാണ് ഉള്ളത്. കുറച്ച് മല്ലിയില കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യുമ്പോഴേക്കും വെജിറ്റബിൾസിൽ നിന്നും വെള്ളം ഊറി വരും. അതുകൊണ്ട് തന്നെ തയ്യാറാക്കിയ കൂട്ട് കൂടി ചേർക്കുമ്പോഴേക്കും ലൂസായി പോകാതിരിക്കാനാണ് കൂട്ട് തയ്യാറാക്കിയ സമയം വെള്ളമൊന്നും ചേർക്കാതെ തിക്കായിട്ട് തയ്യാറാക്കിയത്. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള കൂട്ട് കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ചൂടോട് കൂടി ചേർക്കാൻ പാടില്ല, ചൂടൊന്ന് കുറഞ്ഞ ശേഷമാണ് ചേർക്കേണ്ടത്. ഇതിൻ്റെ ചൂടിൽ വെജിറ്റബിൾസ് വെന്ത് പോകാനായിട്ട് പാടില്ല. ദോശയുടെ ചൂടിലിരുന്ന് വെജിറ്റബിൾസ് ഒന്ന് വാടിക്കിട്ടും, അത്രയും ആയാൽ മതിയാകും. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ദോശ തയ്യാറാക്കിയെടുക്കാം. പെർഫെക്റ്റ് ആയിട്ട് ദോശയും ഇഡലിയും തയ്യാറാക്കുന്ന രീതിയും കുറച്ച് ടിപ്സും ഒക്കെ ആയിട്ട് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് മുകളിൽ ഐക്കാർഡിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം. കാണാത്തവർക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. തവ ചൂടായ ശേഷം ദോശയുടെ മാവ് ഒഴിച്ച് കട്ടി കുറച്ച് പരത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഓപ്ഷണലാണ്, ആവശ്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മൊരിഞ്ഞു വരുമ്പോഴേക്കും ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഈ ഒരു അളവിൽ തയ്യാറാക്കുമ്പോഴേക്കും ഏകദേശം 7 ദോശ തയ്യാറാക്കാനുള്ള ഫില്ലിംഗ് ഉണ്ടാവും. ദോശ നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇഷ്ടമുള്ള ഷേപ്പിൽ മടക്കി ഫില്ലിംഗ് കവർ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടനെ വരാം. താങ്ക്